Hello friends, welcome back to Cousin channel. Today we are going to the video facts about birds. Let's go to the video. Fact number 1. ഒട്ടകപക്ഷിക്ക് അതിൻ്റെ കണ്ണ് തലച്ചോറിനേക്കാൾ വലുതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഫാക്ട് നമ്പർ 2. ഒരു മൂങ്ങയ്ക്ക് അതിൻ്റെ കണ്ണുകൾ ചലിപ്പിക്കാൻ സാധിക്കില്ല, പക്ഷേ അതിൻ്റെ കഴുത്ത് 240 ഡിഗ്രിയോളം വളയ്ക്കാൻ സാധിക്കും. ഫാക്ട് നമ്പർ 3. മലമുഴക്കി വേഴാമ്പലിൻ്റെ പൂർണ്ണ വളർച്ച 4.5 അടി നീളമാണ്. ഫാക്ട് നമ്പർ 4. പരുന്തുകൾ ഈ ലോകത്ത് 60 സ്പീഷീസിന് കൂടുതലുണ്ട്. ഫാക്ട് നമ്പർ 5ലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഫാക്ട് നമ്പർ 5. പെൻഗ്വിനുകൾ 15 തൊട്ട് 20 വർഷം വരെ ജീവിക്കും. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയറും ചെയ്യുക. Thank you for watching.